തെളുതെളെ പൂമാനം മിന്നി വെളുക്കുമ്പോൾ പുള്ളോൻ കുടവുമായി പുള്ളോത്തിക്കൂടി ഇറങ്ങി മണ്ണിന്റെ മണമുള്ള കഥകൾ പാടുന്നേ മലയാള ദേശത്തിൻ കഥകൾ പാടുന്നേ. പഴമയിലും പേരുകേട്ട പുങ്കവനാട് അറബിച്ചി ബീവി വാഴും അറക്കൽ നാട്. അസ്മാ ബീവിയുടെ കൊച്ചുമോള് വമ്പിലും മുമ്പിലും വീരത്തി ആയിഷ. കരിയെഴുതിയ കണ്ണുകളിൽ വീര്യമുണ്ട്, നോക്കിലും വാക്കിലും ശൗര്യമുണ്ട്. ആയുധവിദ്യ പഠിച്ചിട്ടുണ്ട്, അവൾ ആണിനെ വെല്ലുന്ന ധൈര്യമുണ്ട്. കടലേടും താണ്ടി വന്ന ചെമ്പൻ മുടിക്കാരൻ, മലയാളക്കരയിൽ വന്ന പറങ്കികള്. വെള്ളാരൻ കണ്ണുകളിൽ കള്ളത്തരവുമ, കേരളക്കരയിൽ വന്ന വാണിഭക്കാർ. ഒരു ചീറ്റപുരി പോലെ ചീറിയവൾ പറങ്കികൾക്കെതിരായി കരുക്കൾ നീക്കി. കെട്ടൊടുങ്ങാത്തൊരു ശൗര്യം പെണ്ണിന് കനലിൽ കൊരുത്തൊരു കരളുമുണ്ട്. അസ്വസ്ഥരായ വിദേശികൾ പെണ്ണിൻ മാനം അപഹരിക്കാൻ കയ്യുറപ്പുള്ള പത്താണുങ്ങളെ വെള്ളിയാങ്കല്ലിലേക്ക് അയച്ചു വന്ന കുളി കഴിഞ്ഞീറനുടുത്ത പെണ്ണ്, പൂവൻ പഴം പോൽ തുടുത്ത പെണ്ണ്. 10 പേർ ചുറ്റിലും വളഞ്ഞവളെ കത്തുന്ന മോഹ കണ്ണുകളാൻ മതയാന പോലെ കൊല വിളിച്ചു. കരമുമ്പിലെങ്ങും പടവെട്ടിയവൾ 9 പേരെ അരിഞ്ഞു വീഴ്ത്തി, ഒരുവരെ സാക്ഷിയ തിരിച്ചയച്ചു. കടമിഴി കോണിൽ കവിതയൊളിപ്പിച്ചു, പെണ്ണത്തം കണ്ണാടി കൂട്ടിലൊതുക്കിയ ആയിഷയെ കണ്ട് മോഹിച്ചു പോയി. കരുത്തരിൽ കരുത്തനാം കുഞ്ഞിക്കേളു. മാർഗവും ലക്ഷ്യവും ഒന്നായവർക്ക് സായിപ്പന്മാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടാൻ നാട്ടുകൂട്ടം കൂടി പടയൊരുക്കി. അവർ ആ ഗ്രാമത്തിന്റെ ഉണർവായി. പറങ്കിപ്പടയൊരുങ്ങി ചുറ്റിനും പീരങ്കികൾ നിരന്നു. കേളു നയിക്കുന്ന നാട്ടുകൂട്ടം അലർച്ചയോടെ നീങ്ങി. തുരുതുര പീരങ്കി നിറയൊഴിച്ചു, 1000 ആളുകൾ മരിച്ചു വീണു. ധീരനിൽ ധീരനം കേളു പടവെട്ടി കോട്ടയിലെത്തി. കൊച്ചു സായിപ്പിൻ വലതുകരം കുറുമിയാൽ അറുത്തു. ചുറ്റിനും കൂടിയ പറങ്കിക്കൂട്ടം നിറയൊഴിച്ചവരെ നിലത്തു വീഴ്ത്തി. ഇടം കണ്ണു തുടിച്ചു ആ പെണ്ണിൻ അടിവയറാളി കത്തി. മോഹങ്ങൾ തന്നൊരാൾ മരിച്ചുപോയി, ജനിച്ച മണ്ണും നശിച്ചുപോയി. പടച്ചട്ടയണിഞ്ഞാലും വിളിച്ചലറിയാലും പെണ്ണിൻ മനമതു പാവനമല്ലോ. കരയാനും ചിരിക്കാനും പരിഭവം പറയാനും കൊതിക്കും മനമല്ലോ പെണ്ണിൻ മനം. ധീരയമെങ്കിലും വീരത്തിയെങ്കിലും പെൺമനം എന്നും തുടിക്കയില്ലേ. നാഥന്റെ മാറിൽ മയങ്ങാനായി, നാഥന്റെ മാറിൽ മയങ്ങ